ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതിയുടെ ആൾട്ടോയാണ്, പഴയ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഓക്കെ, അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ ഇഗ്നിഷൻ ഓൺ ചെയ്യുന്ന സമയത്ത് മീറ്ററിൽ യാതൊരുവിധ ലൈറ്റുകളും കാര്യങ്ങളും കാണിക്കുന്നില്ല. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, വണ്ടി ക്രാങ്ക് ആവുന്നുണ്ട്, പക്ഷേ സ്റ്റാർട്ട് ആവുന്നില്ല. യാതൊരുവിധ ലൈറ്റുകളും കാര്യങ്ങളും ഒന്നും കാണിക്കുന്നില്ല. ഹോണ് കേൾക്കുന്നുണ്ട്, സ്റ്റാർട്ട് ആവുന്നില്ല. ഓക്കെ, ഇപ്പോൾ ഇഗ്നിഷൻ ഓൺ ചെയ്തു, മീറ്ററിൽ ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ക്രാങ്ക് ആവുന്നുണ്ട്, പക്ഷേ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഹോണ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഹോണ് കേൾക്കുന്നുണ്ട്. ഇനി ഹെഡ്ലൈറ്റ് ഇടുന്ന സമയത്ത് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഓൺ ആവുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ബാറ്ററിയുടെ വോൾട്ട് ഒന്ന് ചെക്ക് ചെയ്യാം എത്രയുണ്ടെന്ന്. ഓക്കെ, നമ്മൾ ബാറ്ററി കണ്ടിട്ട് ബാറ്ററി പുതിയതാണ്, അപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസ് കുറവാണ്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ബാറ്ററിയുടെ വോൾട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി മൾട്ടിമീറ്റർ നമ്മൾ എടുത്തിട്ടുണ്ട്. മൾട്ടിമീറ്ററിൽ 20 വോൾട്ടിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പോസിറ്റീവ് കൊടുത്തു. മൈനസ് കൊടുക്കുന്ന സമയത്ത് 12.66 വോൾട്ട്, അതായത് 12-ന് മുകളിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. മീൻസ് ബാറ്ററി ഓക്കെയാണ്. ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്ര വോൾട്ട് അതിൽ കാണിക്കുന്നുണ്ടെന്ന് നോക്കാം. ഓക്കെ, 11 വോൾട്ട് സംതിങ് കാണിക്കുന്നത്. മീൻസ് ബാറ്ററിയുടെ പ്രശ്നമല്ല, കാരണം നല്ല രീതിയിൽ ക്രാങ്ക് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മീറ്റർ ബോർഡിൽ ലൈറ്റ് കത്തുന്നില്ല, അതുപോലെ തന്നെ സ്റ്റാർട്ട് ആവുന്നില്ല. ക്രാങ്ക് ആവുന്നുണ്ട്, സ്റ്റാർട്ട് ആവുന്നില്ല. അതാണ് ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് ഫ്യൂസും കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് ഇതിനുള്ളിലുള്ള ഫ്യൂസ് ഒന്ന് ചെക്ക് ചെയ്യാം. കാരണം മീറ്റർ ബോർഡിൽ ഫ്യൂസ് പോയാൽ മീറ്റർ ബോർഡിൽ കറണ്ട് വരില്ല, വണ്ടി സ്റ്റാർട്ടാവില്ല. ബാറ്ററി പോയാലും വണ്ടി സ്റ്റാർട്ടാവില്ല. പക്ഷേ ബാറ്ററി പോയാൽ എന്തെങ്കിലും ലൈറ്റായിട്ടെങ്കിലും മീറ്റർ ബോർഡിൽ പിന്നെ ലൈറ്റുകളൊക്കെ ഒരു ചെറിയ മങ്ങിയ വെളിച്ചമെങ്കിലും കാണണം. ഇത് ആ വെളിച്ചം കാണുന്നില്ല. മീൻസ് ബാറ്ററിയുടെ പ്രശ്നമല്ല, ജസ്റ്റ് ഒന്ന് ബാറ്ററി ചെക്ക് ചെയ്തെന്നേ ഉള്ളൂ. കാരണം ബാറ്ററി കണ്ടിട്ട് പുതിയ ബാറ്ററിയാണ്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ഫ്യൂസ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും ഫ്യൂസ് പോകാനാണ് ചാൻസ് കൂടുതൽ. ഓക്കെ, അതിനുവേണ്ടി നമുക്ക് ടെസ്റ്റ് ലാമ്പ് എടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ടെസ്റ്റ് ലാമ്പ് എടുത്തിട്ട് ജസ്റ്റ് ടെസ്റ്റ് ലാമ്പ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നോക്കി. നമ്മൾ ടെസ്റ്റ് ലാമ്പിൻ്റെ ഒരു ലൈന് എർത്തിൽ കൊടുത്തു. ഇനി നമുക്ക് ഫ്യൂസ് കാരിയർ അഴിക്കാനായിട്ട് എഞ്ചിൻ റൂമിൽ ഫ്യൂസ് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡ് കഴിഞ്ഞ് വരും. നമുക്ക് ആദ്യം ഈ ഫ്യൂസുകളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഫ്യൂസ് നോക്കുന്ന സമയത്ത് അവിടെ ഇഗ്നിഷൻ ഓൺ ആക്കിയിടണം. ഇഗ്നിഷൻ ഓൺ പൊസിഷനിൽ തന്നെ ഇടണം. ലൈറ്റ് മീറ്റർ ബോർഡിൽ ലൈറ്റ് കാണിക്കില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഫ്യൂസും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അതുപോലെ തന്നെ മെയിൻ ഫ്യൂസും കാര്യങ്ങളും ഓക്കെയാണ്. ഇത് കട്ടായിട്ടൊന്നും ഇല്ല. അത് മെയിൻ ഫ്യൂസ് നോക്കാനായിട്ട് നമുക്ക് ഇതിനുള്ളിൽ കട്ടായിട്ടുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗത്ത് കട്ടായിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഫ്യൂസ് കട്ടായിട്ടുണ്ടെങ്കിൽ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതും കട്ടായിട്ടൊന്നുമില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനുള്ളിലെ ഫ്യൂസാണ് നോക്കേണ്ടത്. ഡാഷ് ബോർഡിൻ്റെ അടിയിൽ വരുന്ന ഫ്യൂസാണ് നമുക്ക് നോക്കേണ്ടത്. അവിടെയാണ് മീറ്റർ ബോർഡിൻ്റെ ഫ്യൂസ് വരുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഡാഷ് ബോർഡിനുള്ളിലോട്ട് പോയിട്ട് അതിൻ്റെ ഫ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ആൾട്ടോയുടെ ഫ്യൂസ് ബോക്സ് വരുന്നത് ഇതിനുള്ളിലായിട്ടാണ്, അതായത് ഈ പോർഷനിലായിട്ടാണ് ഫ്യൂസ് ബോക്സ് വരുന്നത്. ഇത് നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ച പോലെ തന്നെ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, സൈഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ അഴിഞ്ഞു വരും. ഓക്കെ, എന്തായാലും നമുക്ക് ഇതിനുള്ളിൽ കാണിക്കുന്നത് ഓക്കെ, ഇതാണ് മീറ്റർ ബോർഡിൻ്റെ ഫ്യൂസായിട്ട് വരുന്നത്. 15 ആമ്പിൻ്റെ ഫ്യൂസാണ് മീറ്റർ ബോർഡിന് വരുന്നത്. എന്തായാലും നമുക്ക് എല്ലാ ഫ്യൂസുകളും ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ടെസ്റ്റ് ലാമ്പ് ഒന്ന് പിടിച്ച് നിർത്തി കൊടുക്കാം. ടെസ്റ്റ് ലാമ്പ് നമ്മൾ എർത്ത് കൊടുത്തു. ഓക്കെ,
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇഗ്നീഷൻ ഓൺ ആക്കിയിട്ടു. ഇഗ്നീഷൻ ഓൺ ആക്കുമ്പോൾ അതിനുള്ളിൽ ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ ക്രാങ്ക് ആവുന്നുണ്ട്. ഒക്കെ നമുക്ക് എല്ലാ ഫ്യൂസും ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഓക്കെ, അത് വർക്കിംഗ് ആണ്, ഇത് വർക്കിംഗ് ആണ്. ഫ്യൂസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് 2 പോളിൽ നോക്കുക. ഒരു പോളിൽ കറണ്ട് വരുന്നുണ്ട്, ഒരു പോളിൽ കറണ്ട് വരുന്നില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ഫ്യൂസ് പോയതായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. ഈ പോളിൽ കറണ്ട് വരുന്നുണ്ട്, ഈ പോളിൽ കറണ്ട് വരുന്നുണ്ട്. ഈ പോളിൽ കറണ്ട് വരുന്നുണ്ട്, ഈ പോളിൽ ടച്ച് ലാമ്പ് കത്തുന്നില്ല. മീൻസ് ഈ ഫ്യൂസ് പോയതാണ്. ഓക്കെ, അത് എന്തിൻ്റെ ഫ്യൂസാണെന്ന് നമുക്ക് നോക്കാം. ലാസ്റ്റ് 2ാമത്തെ ഫ്യൂസാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. രണ്ടാമത്തെ ഫ്യൂസ്. ഓക്കെ, അപ്പോൾ 1, 2 രണ്ടാമത്തെ ഫ്യൂസ് വന്നിട്ട് മീറ്ററിലോട്ടുള്ള ഫ്യൂസാണ് വരുന്നത്. ഓക്കെ, ഇഗ്നിഷൻ മീറ്ററിന് കൊടുത്തിട്ടുണ്ട്. മീൻസ് അപ്പോൾ ഈ ഫ്യൂസ് നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ ഇതിന് ഉള്ളിൽ തന്നെ ഫ്യൂസ് പുള്ളറുണ്ട്. ഫ്യൂസ് പുള്ളർ നമ്മൾ ജസ്റ്റ് വലിച്ചു കഴിഞ്ഞിട്ട് ജസ്റ്റ് കൊള്ളിക്കുക, ഫ്യൂസ് ഊരിയെടുക്കുക. നമുക്ക് വെളിയിൽ വെച്ച് ഫ്യൂസ് പോയതാണോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഫ്യൂസ് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇത് കട്ടായതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കട്ടായതാണ്, അല്ലെങ്കിൽ കറണ്ട് 2 സൈഡിലും പോളിലും കാണുന്നതാണ്. ഓക്കെ, ഇതിനുള്ളിൽ കട്ടായ പാട് കാണുന്നുണ്ട്. മീൻസ് ഈ ഫ്യൂസ് കട്ടായി പോയതാണ്. ഈ ഫ്യൂസിൽ ഒരു ലൈൻ വന്നാലും ഈ സൈഡിലോട്ട് ലൈന് പോകത്തില്ല, കാരണം ഇതിനുള്ളിൽ കട്ടായിട്ടുണ്ട്. ഓക്കെ, കാണാൻ സാധിക്കും. ഓക്കെ, നല്ലതുപോലെ ഇപ്പോൾ നല്ല കാണാൻ പറ്റും. അത് ഈ ഫ്യൂസ് കട്ടായ ഫ്യൂസാണ്. മീൻസ് ഇതിൻ്റെ എൻഡ് കട്ടായിട്ട് രണ്ട് പാർട്ടായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഫ്യൂസ് മാറ്റിയിട്ടിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. ഇഗ്നിഷൻ ഓൺ ആവുന്നുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഈ ഫ്യൂസ് വരുന്നത് ഇഗ്നീഷ്യൻ്റെ ഡാഷ്ബോർഡിലെ ലൈറ്റിൻ്റെ ഫ്യൂസാണ് വരുന്നത്. ഡാഷ്ബോർഡ് മീറ്റർ ബോർഡിൻ്റെ ഫ്യൂസാണ് ഈ കാണുന്ന ഫ്യൂസ്, അതായത് മുകളിൽ നിന്ന് 2ാമത്തെ ഫ്യൂസ് വരുന്നത്. ഓക്കെ, എന്തായാലും നമുക്കിനി പുതിയ ഫ്യൂസ് ഒന്ന് മാറ്റിയിടാം. നമ്മളിപ്പോൾ ഒരു ഫ്യൂസ് എടുത്തിട്ടുണ്ട്. സെയിം ആമ്പിൻ്റെ തന്നെ ഫ്യൂസാണ് എടുത്തേക്കുന്നത്. ഈ ഫ്യൂസ് കട്ടായിട്ടില്ല, ഇതേപോലെ ഇരിക്കേണ്ടതാണ് പഴയ ഫ്യൂസ്. മീൻസ് ഈ എൻഡ് വന്നിട്ട് കട്ടായി പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് കറണ്ട് കടത്തി വിടാത്തത്. മീൻസ് ഒരു പോളിൽ കറണ്ട് വരും, ഒരു പോളിൽ കറണ്ട് വില്ല. ഇപ്പോൾ എന്തായാലും നമുക്ക് ഈ ഫ്യൂസ് ഫിറ്റ് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഇതിൻ്റെ പഴയ ഫ്യൂസാണ്. പഴയ ഫ്യൂസും പുതിയ ഫ്യൂസുമാണ്. പഴയ ഫ്യൂസിൻ്റെ ഈ എൻഡ് കട്ടായിട്ടുണ്ട്, ഇവിടെ ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇത് പോയ ഫ്യൂസാണ്. ഇനി നമുക്ക് ഈ ഫ്യൂസ് വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് 2ാമത്തെ ഫ്യൂസിലാണ് നമുക്ക് ഫ്യൂസ് ജസ്റ്റ് കയറ്റി വെക്കുക, പ്രസ് ചെയ്യുക. 15 അപ്പോൾ നമ്മളെപ്പോഴും ഫ്യൂസ് ഇടുമ്പോൾ കറക്റ്റ് ആമ്പുള്ള ഫ്യൂസ് തന്നെ ഫ്യൂസ് ബോക്സിൽ കാണിച്ചേക്കുന്ന എത്ര ആമ്പാണോ ആ ആമ്പിൻ്റെ ഫ്യൂസ് തന്നെ ഫിറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ 15 ആമ്പിൻ്റെ ഫ്യൂസ് ഇട്ടു. ഓൾറെഡി ഇഗ്നിഷൻ ഓൺ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇഗ്നിഷൻ ഓൺ ചെയ്തു. ഇപ്പോൾ ഇഗ്നിഷൻ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഹാൻഡ് ബ്രേക്കിൻ്റെ ലൈറ്റ് ഉള്ളിൽ കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഹാൻഡ് ബ്രേക്ക് റിമൂവ് ചെയ്യുമ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെ ലൈറ്റ് പോകുന്നുണ്ട്. നമുക്കൊന്നുകൂടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഇഗ്നിഷൻ ഓൺ ആവുന്നുണ്ട്. ഇഗ്നിഷൻ ഓൺ ചെയ്യുന്ന സമയത്ത് ഓക്കെ, നമ്മളിപ്പോൾ ഇഗ്നിഷൻ ഓൺ ആക്കി ലൈറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലയിൻറ്റ് ശരിക്കും പറഞ്ഞാൽ
മീറ്റർ ബോക്സിൻ്റെ ഫ്യൂസ് പോയതാണ്. ഓക്കെ, മീറ്റർ ബോക്സിൻ്റെ ഫ്യൂസ് പോയതുകൊണ്ട് കറണ്ട് കറക്റ്റായിട്ട് പോവാതെ വണ്ടി സ്റ്റാർട്ടാവാതെ വന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ കവർ കൊടുക്കാനായിട്ട് ആദ്യം നമ്മൾ ഇതിൻ്റെ ഫ്യൂസ് പുള്ളർ കയറ്റി വെച്ചു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ കവർ ഫിറ്റ് ചെയ്യാനായിട്ട് ഇതിന് ചെറിയൊരു ലെഗും അതുപോലെ തന്നെ വലിയ ഒരു ലെഗും വരുന്നുണ്ട്. ചെറിയ ലെഗ് ഈ പോർഷനിലാണ് വരുന്നത്, അതായത് ഈ ചെറിയ ലെഗ് ഈ പോർഷനിലാണ് വരുന്നത്. അപ്പം ഓക്കെ, ഈ ചെറിയ ലെഗ് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അപ്പോൾ നമ്മൾ ഫ്യൂസിൻ്റെ പുള്ളർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ വയറും കാര്യങ്ങളൊന്നും പെടാണ്ട് ചെറിയ ലെഗ് കയറ്റി വെച്ച് ജസ്റ്റ് പ്രസ് ചെയ്തു. ഓക്കെ, നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ജസ്റ്റ് നമ്മൾ ഇഗ്നിഷൻ ഓൺ ചെയ്തു, ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്തു, വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് ഇത് മാരുതി സുസുക്കി ആൾട്ടോ ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്റർ ബോർഡിൽ ലൈറ്റ് കത്തുന്നില്ലായിരുന്നു, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ലായിരുന്നു. ഓക്കെ, ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് കാണിച്ചതാണ്, ബാറ്ററിയുടെ കംപ്ലൈൻ്റ് അല്ല. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്റർ ബോർഡിൻ്റെ ഫ്യൂസ് പോയതായിരുന്നു. ഓക്കെ, മീറ്റർ ബോർഡിൻ്റെ ഫ്യൂസ് പോകാതെ വന്നാൽ ലൈറ്റുകളും കാര്യങ്ങളൊന്നും കത്തുകയില്ല, വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല. ഓക്കെ, അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് സ്റ്റാർട്ടിങ് ട്രബിൾ ആയിരുന്നു, അത് നമ്മളിപ്പോൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. 15 ആമ്പിൻ്റെ ഫ്യൂസ്. അപ്പോൾ ഫ്യൂസ് എപ്പോഴും മാറുന്ന സമയത്ത് കറക്റ്റ് ആമ്പിൻ്റെ തന്നെ ഫ്യൂസ് ഇടുക, അതാണ് അതിൻ്റെ കാരണം. നമ്മൾ ഫ്യൂസ് ഇപ്പോൾ 15 ആമ്പിന് പകരം ഒരു 30ഓ അതിൽ കൂടുതലോ ഫ്യൂസുകൾ ഇട്ട് കഴിഞ്ഞാൽ 20-25 ഫ്യൂസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഷോർട്ട് സർക്യൂട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ടായി പോകത്തില്ല. ഓക്കെ, അപ്പോൾ കറക്റ്റ് ആമ്പിൻ്റെ തന്നെ വണ്ടി ഏതാണോ റെക്കമെൻഡേഷൻ ചെയ്യുന്നത് അതേപോലെ തന്നെ ഫ്യൂസും നമ്മൾ ഇടാൻ ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ വണ്ടി 2-3 വട്ടം സ്റ്റാർട്ട് ചെയ്ത് നോക്കുക, കുറച്ച് നേരം സ്റ്റാർട്ടിങ്ങിൽ ഇടുക, കാരണം പിന്നെയും ഫ്യൂസ് എവിടെയെങ്കിലും ഷോർട്ടായിട്ട് ഫ്യൂസ് പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് മീറ്റർ ബോർഡിൻ്റെ ഫ്യൂസ് പോയതാണ്, അത് നമ്മളിപ്പോൾ മാറി 15 ആമ്പിൻ്റെ ഫ്യൂസ് മാറിയിട്ടുണ്ട്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.